हरे कृष्णा। हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्ण हरे माता जी। हरे कृष्ण എല്ലാവർക്കും പ്രണാമം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവും വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യപിശതാരിണി. നമാവും വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണി. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈതികി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പിന്നെ നമ്മളെ 19 ശ്ലോകമാണ് പഠിക്കേണ്ടത് അല്ലെ? 19 അല്ലേ? അല്ല 17 മാതാജി എനിക്ക് 19 എന്നാണല്ലോ ഇട്ടേക്കണത്. ഏതാണ് 17? 19 അല്ലേ? അപ്പൊ ഇവിടെ എന്താ പറയണത്? ഇതിനു മുമ്പ് എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പരീക്ഷിത് മഹാരാജാവ് ആ കലിയെ വന്നു കഴിഞ്ഞിട്ട് കലിക്ക് കുറെ ഇതൊക്കെ കൊടുത്തു, ഇന്ന സ്ഥലങ്ങളിലൊക്കെ ഇരിക്കാം എന്നുള്ളത് പറഞ്ഞു അല്ലെ. എന്നാൽ ആ കാര്യങ്ങളൊക്കെ, അതായത് സ്വർണത്തിലാണ് ലാസ്റ്റ് പറഞ്ഞത്, ആ എന്താണ് കള്ള സ്വർണ്ണമായിട്ട് ആരൊക്കെ അത് കളക്ട് ചെയ്ത് വെച്ചിരുന്നോ അതെല്ലാം പുറത്തെടുത്തു എന്നാണ് പറയുന്നത്. എന്നിട്ട് ആ സ്വർണ്ണം എന്തിനു വേണ്ടിയിട്ടാണ് വിനിയോഗിച്ചത്? ഭക്തിയുത സേവനങ്ങൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെയാണ് പരീക്ഷിത് മഹാരാജ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് കലി എന്താണ് വിചാരിച്ചതെന്നുണ്ടെങ്കിൽ എനിക്ക് വളരെ സ്വതന്ത്രമായിട്ട് ഈ രാജ്യത്തിന് വിഹരിക്കാം, എല്ലാവരുടെ അടുത്തും സ്വർണ്ണമൊക്കെ ഉണ്ടാവും, അവിടേക്ക് ഇരിക്കാൻ പറ്റും. അതുപോലെ തന്നെ ബാക്കി 4 കാര്യങ്ങൾ, നിയമങ്ങൾ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ് അല്ലെ. നമ്മളെ ശുചിത്വം, അങ്ങനത്തെ ഓരോ കാര്യങ്ങളായാലും പറഞ്ഞിട്ടുണ്ട്. മാംസാഹാരം കഴിക്കുന്നിടത്ത്, ചൂത് കളിക്കുന്നിടത്ത്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നിടത്ത് അവിടെയൊക്കെയാണ് കലിയോട് ഇരുന്നോളാൻ പറഞ്ഞത്. പക്ഷെ അങ്ങനത്തെ ഒരു കാര്യങ്ങളും അവിടെ ഓൾറെഡി ഉണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ടായിരുന്നത് എന്താണ്? കുറച്ചുണ്ടായിരുന്നത് ഈ സ്വർണത്തിന്റെ, എല്ലാവരുടെ കയ്യിലും സ്വർണ്ണം ഉണ്ടാവും എന്നുള്ളതാണ്. അതെല്ലാം പുറത്തെടുത്തുകൊണ്ട് എന്തിനു വേണ്ടി ഉപയോഗിച്ചു? ഭക്തിയുത സേവനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കലിക്ക് ഒരിക്കലും പരീക്ഷിത് മഹാരാജാവിന്റെ കാലത്ത് വന്നു കഴിഞ്ഞിട്ട് തന്റെ ആ ഒരു എന്താണ് പ്രഭാവം കാണിക്കാനായിട്ട് സാധിച്ചില്ല. കലിക്ക് അവിടെ ഒരിക്കലും നിലനിൽപ്പ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം എന്നുള്ളതാണ്. അപ്പൊ ഇനി ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, നമ്മൾ കലിയുഗം തുടങ്ങി, അതിന്റെ ഇപ്പൊ പരീക്ഷിത് മഹാരാജാവിന്റെ അവസാനം തൊട്ടാണ് നമ്മൾക്ക് കലിയുഗം തുടങ്ങിയത് അല്ലെ. അപ്പൊ ഈ പരീക്ഷിത് മഹാരാജാവ് അതിന്റെ കാലം കഴിഞ്ഞപ്പോ പിന്നെ എന്താണ് നടന്നത്? അപ്പോഴാണ് ഈ സൂത ഗോസ്വാമിയുടെ നേതൃത്വ നൈമിഷാരണ്യത്തിലെ ഒരുപാട് മുനിമാര് ചേർന്ന് കഴിഞ്ഞിട്ട് എന്ത് തുടങ്ങിയത്? 1000 കൊല്ലം നീണ്ടു നിൽക്കുന്ന യജ്ഞങ്ങൾ ചെയ്യാനായിട്ട് തുടങ്ങിയത്. പക്ഷെ ആ യജ്ഞത്തിന് പൂർണ്ണമായിട്ടും ഫലം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. എന്താണ് അതിന് കാരണം? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. എന്തുകൊണ്ടാണ്? മറന്നുപോയോ? എന്താ കാരണം എന്നുണ്ടെങ്കിൽ, യോഗ്യരായിട്ടുള്ളത്, യോഗ്യത കുറഞ്ഞ ആൾക്കാരായിരുന്നു എന്നാണ് പറയുന്നത്. എല്ലാവരും പൂർണ്ണ യോഗ്യതയുള്ള ആൾക്കാരായിരുന്നില്ല. അതുകൊണ്ട് പുകയൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത് അല്ലെ, ആ യജ്ഞം നടക്കുമ്പോ. അത് ഓർമ്മയുണ്ടോ? അങ്ങനെ ഇതിനു മുമ്പ് ഒരു ശ്ലോകത്തിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും, പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ അത്രയും പൂർണ്ണമല്ല. അപ്പൊ അതുകൊണ്ടാണ് കലിയുഗത്തില് അത്രയും യോഗ്യതയില്ലാത്ത ആൾക്കാര്
ഇല്ലാത്തത് കൊണ്ടാണ് അത്തരം യജ്ഞങ്ങളൊന്നും ഇവിടെ ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പൊ നമ്മൾ പലപ്പോഴും എന്താണ് പല പൂജകൾ നടത്താറുണ്ട് അല്ലെ. അപ്പോൾ ആ പൂജകൾക്കൊന്നും പൂർണ്ണ ഫലം ഉണ്ടാവില്ല. അതിനേക്കാൾ ഇപ്പോൾ ഒരു ഗണപതി ഹോമം നടത്തുന്നതിനേക്കാളോ ഒരു സത്യനാരായണ പൂജ നടത്തുന്നതിനേക്കാളോ അതിനേക്കാളും ഉത്തമമായിട്ടുള്ളത് നമ്മൾക്ക് ഒരു സങ്കടം വരുമ്പോ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നാമം ചെല്ലലാണ് എന്നുള്ളതാണ്. സങ്കീർത്തന യജ്ഞം തന്നെയാണ് നമ്മുടെ നാമം ചെല്ലലിന് അത്രയ്ക്ക് ഉത്തമമായിട്ട് വേറെ ഏത് യജ്ഞങ്ങൾക്കും അത്രയ്ക്കും ഫലം ഉണ്ടാവില്ല എന്നുള്ളതാണ് ഭാഗവതം നമ്മളോട് പറയുന്നത്. അപ്പൊ നമ്മൾ പറയണതല്ല കേട്ടോ, ഭാഗവതത്തിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇനി അടുത്ത ശ്ലോകം എന്താണ് പറയുന്നത്? പിന്നെ ഇപ്പൊ ഭഗവാന്റെ ഇതായിട്ടുള്ള കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഭഗവാന്റെ ആ ഗുണങ്ങള് ആണ് ഇവിടെ ഇനി വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി അവസാനം എന്താണ് പറയുന്നത്? സുധാ ഗോസ്വാമി അവര് അവിടുത്തെ ബ്രാഹ്മണരൊക്കെ കൂടിയിട്ട് എന്താണ് റിക്വസ്റ്റ് ചെയ്തത്? ഭഗവാനെ കുറിച്ച് കേൾക്കണം എന്നുള്ളതാണ് പറഞ്ഞത് അല്ലെ. അതിന്റെ ഉത്തരങ്ങളായിട്ടുള്ള ശ്ലോകങ്ങളാണ് ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ശ്ലോകം 19. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഉത പുനർകൃണതോ നാമ തസ്യ പുനർപ്രണതോ മഹത്തമൈകാന്തപരായണസ്യ മഹത്തമേകാന്തപരായണസ്യ യോ അനന്തശക്തിർഭഗവാനനന്തോ യോ അനന്തശക്തി ഭഗവാനനന്തോ മഹദ്ഗുണത്വാദ് യമനന്തമാഹുഃ. ഹരേ കൃഷ്ണ. കുതഹ എന്താണ് പറയുക? പുനഃ വീണ്ടും, പ്രണതഃ ജപിക്കുന്നവൻ, നാമം ദിവ്യനാമം, തസ്യ അദ്ദേഹത്തിന്റെ, ഭഗവാന്റെ, മഹത്തമ മഹാഭക്തർ, ഏകാന്ത പൂർണ്ണാവകാശമായ, പരായണസ്യ അഭയം പ്രാപിക്കുന്നവന്റെ, യഹ യാതൊരുവൻ, അനന്ത അനന്തനായ, ശക്തി ശക്തി ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ, അനന്തക അമേയം, മഹത് ശ്രേഷ്ഠനായ, ഗുണത്വാത് അപ്രകാരമുള്ള ഗുണഗണങ്ങൾ കാരണമായി, യം ആരുടെ, അനന്തം അനന്തന്റെ പേരിൽ, ആഹുഹു വിളിക്കുന്നു. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അനന്തവും അമേയവുമായ ശക്തികളും അതീന്ദ്രിയ ഗുണഗണങ്ങളുമുള്ള പരമദിവ്യോത്തമ പുരുഷനെ അനന്തൻ അഥവാ അപരിമേയൻ എന്ന് വിശേഷിപ്പിക്കുന്നു. ആ അനന്തശക്തിമാനായ ഭഗവാന്റെ ദിവ്യനാമം മഹാഭക്തന്മാരുടെ നിർദ്ദേശാനുസരണം ജപിക്കുന്നവരെ കുറിച്ച് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ടോ? അപ്പൊ ഭഗവാൻ എന്താണ് പറയുന്നത്? അനന്തൻ എന്നാണ്. കാരണം ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ച് നമ്മൾക്ക് വർണ്ണിക്കാനായി സാധിക്കില്ല. അത്രയും അനന്തമാണ്, നമ്മൾക്ക് എണ്ണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അന്തമില്ലാത്തത് എന്ന് പറഞ്ഞാൽ അവസാനമില്ലാത്തത് എന്നാണ് അർത്ഥം. അപ്പൊ അതുകൊണ്ടാണ് അപരിമേയൻ. കാരണം ആരോടായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല അല്ലെ ഭഗവാനെ. ഭഗവാന് തുല്യനായിട്ടും ഭഗവാന് മേലെയായിട്ടും ആരുമില്ല. അസംബൂർദ്ധ ആണ് ഭഗവാനുള്ളത്. അപ്പൊ അങ്ങനെ ശക്തികള് നമ്മൾക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത അത്രയ്ക്ക് ശക്തികളും അതീന്ദ്രിയ ഗുണഗണങ്ങളും ഉള്ള പരമദിവ്യോത്തമ പുരുഷനെയാണ് എന്തെന്ന് പറയുന്നത്? അനന്തൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ആ ദിവ്യനാമം ഭഗവത് ഭക്തന്മാരുടെ, മഹാഭക്തന്മാരുടെ നിർദ്ദേശം അനുസരിച്ച് ജപിക്കുന്നവരെ കുറിച്ച് പ്രത്യേകം പറയാനുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇനി ഭഗവാന്റെ ആ നാമത്തിന്റെ ആ ഗുണങ്ങളെ കുറിച്ചിട്ടാണ് ഈ ഭാവാർത്ഥത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ദ്വിജബന്ധു അഥവാ ഉന്നത കുലത്തിൽ ജനിച്ച സംസ്കാരശൂന്യരായ വ്യക്തികൾ, താഴ്ന്ന കുലത്തിൽ പിറന്ന വ്യക്തികൾ ഈ ജന്മത്തിൽ തന്നെ ദീക്ഷ സ്വീകരിച്ച് ബ്രാഹ്മണരായി തീരുന്നതിന് എതിരായി നിരവധി വിതർക്കങ്ങൾ ഉന്നയിക്കുന്നു. ദ്വിജബന്ധു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഹരേ കൃഷ്ണ. ബ്രാഹ്മണനായിട്ട് ജനിച്ചെങ്കിലും കർമ്മങ്ങളൊന്നും ചെയ്യാത്ത, ഗുണങ്ങൾ ഉണ്ടാവില്ല അല്ലെ. അതായത് ഇപ്പൊ അച്ഛൻ ബ്രാഹ്മണനായിരിക്കും, ബ്രാഹ്മണന്റെ ആ ഒരു എല്ലാ ഗുണങ്ങളുണ്ട്. ഇപ്പൊ നമുക്ക് ഉദാഹരണത്തിന് ആരാണ് പറയാൻ പറ്റുക? ദ്രോണാചാര്യരും അശ്വത്ഥമാവും അല്ലെ. അശ്വത്ഥമാവിന് ഒരു ഗുണം ഉണ്ടായിരുന്നില്ല ബ്രാഹ്മണന്റെ. കാരണം ദുര്യോധനന്റെ ആ വാക്കുകളിൽ മുഴുകിയിട്ട് വളരെയധികം തെറ്റായ രീതിയിലാണ് ആ അശ്വത്ഥമാവിന്റെ പ്രവൃത്തികൾ ഉണ്ടായിരുന്നത്. അപ്പൊ അവസാനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാണ്ഡവരുടെ മക്കളെ കൊന്നു കഴിഞ്ഞു കഴിയുമ്പോൾ ദുര്യോധനൻ പോലും അത് സപ്പോർട്ട് ചെയ്യുന്നില്ല. വളരെ തെറ്റായ കാര്യമാണ് ചെയ്തത് എന്നാണ് അശ്വത്ഥമാവിനോട് പറയുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏത് തരത്തിലാണ് ആ താഴ്ച വന്നിട്ടുള്ളത് എന്നുള്ളത്. നമ്മളുടെ ഉള്ളിൽ ആ വൈരാഗ്യം, വിദ്വേഷം എന്നൊക്കെ പറയില്ലേ, അത് വരുന്ന ആൾക്കാർ ഒരിക്കലും ഒരു ബ്രാഹ്മണന്റെ ക്വാളിറ്റി അല്ല അത് അല്ലെ. അശ്വത്ഥമാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ഷത്രിയന്റെ ക്വാളിറ്റിയാണ് കാണിച്ചിരുന്നത്. ക്ഷത്രിയനും കൂടി നമുക്ക് പറയാൻ പറ്റില്ല, ഒരു ശൂദ്ര ക്വാളിറ്റിയാണ്
അച്യുതമാവ് കാണിച്ചിരുന്നത്. കാരണം എന്താണ്, ഒരു ക്ഷത്രിയൻ എന്ന് പറയുമ്പോൾ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നന്നായിട്ട് അനുസരിക്കും. കാരണം ഒരു എന്താ പറയാ, സൺസെറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വന്നു കഴിഞ്ഞിട്ട് എന്താണ് സുഹൃത്തുക്കളെ പോലെ പെരുമാറണം എന്നുള്ളതാണ്. ഓപ്പോസിറ്റ് സൈഡിൽ യുദ്ധം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പോലും അതിനുശേഷം ആയുധം എടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ ആയുധമില്ലാത്ത ഒരാളോട് യുദ്ധം ചെയ്യാൻ പാടില്ല, അവരെ ഉപദ്രവിക്കാൻ പാടില്ല. ഇങ്ങനെ ഒരുപാട് നിയമങ്ങളുണ്ട്. അതൊക്കെ ഒരു യഥാർത്ഥ ക്ഷത്രിയനെ അനുസരിക്കും. പക്ഷെ അച്യുതമാവ് അങ്ങനെയല്ലല്ലോ ചെയ്തത്, ഉറങ്ങിക്കിടക്കുന്നവരെയാണ് കൊന്നത് അല്ലെ. അപ്പൊ അങ്ങനത്തെ ആൾക്കാരെയാണ് ദ്വിജബന്ധു എന്ന് പറയുന്നത്. അപ്പൊ അവരെന്ത് ചെയ്യുന്നു, ദീക്ഷ സ്വീകരിച്ച ബ്രാഹ്മണരായി തീരുന്നതിന് എതിരായി നിരവധി വിതർക്കങ്ങൾ ഉന്നയിക്കുന്നു. അപ്പൊ നമ്മളുടെ ഇന്നത്തെ കാലത്ത് നമ്മൾ പറയാറുണ്ട് അല്ലെ, നമ്മൾക്ക് ജാതി മതമൊന്നും ആവശ്യമില്ല, കാരണം എല്ലാവരും തുല്യരാണ് എന്ന് പറയുമ്പോൾ. പക്ഷെ നമ്മൾ എന്താണ് ആലോചിക്കേണ്ടതെന്നുണ്ടെങ്കിൽ, നമ്മൾ ജാതി മാത്രമാണ് അവിടെ ആലോചിക്കുന്നത്. ജാതി വ്യത്യാസം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് ഓക്കെയാണ്. പക്ഷെ എല്ലാവർക്കും ഒരേ ഗുണമാണോ ഉള്ളത്, എല്ലാവരും ഒരേ ഗുണങ്ങളാണോ കാണിക്കുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പലരും പല തട്ടിലാണ് ഉണ്ടാവുക. ആ പല ഗുണങ്ങളെ വെച്ചുകൊണ്ടാണ് പണ്ട് കാലത്ത് പല ജാതികൾ എന്നുള്ളത്. കാരണം നമ്മൾക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ഇപ്പൊ ഒരു UKG പഠിക്കുന്ന ഒരു കുട്ടി വന്നു കഴിഞ്ഞിട്ട് 6ാം ക്ലാസ്സിലെ മാത്സ് പ്രോബ്ലം ചെയ്യണമെന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യമാണോ? അല്ല, അല്ലേ? അപ്പൊ അവരെ കൊണ്ട് അത് സാധിക്കില്ല. അപ്പൊ നമ്മൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുക അത് നന്നായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അവിടെ എന്താണ് വലിപ്പ ചെറുപ്പങ്ങൾ ഇല്ല എന്നുള്ളതാണ് ശാസ്ത്രങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ അതിൽ പറയുന്നുണ്ട് അല്ലെ, ഒരു അമ്പലത്തില് അടിച്ചു വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിലും, അടിച്ചു വാരി തുടയ്ക്കുന്ന ഒരാളാണ്, അവിടെ വൃത്തിയാക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിലും, പ്രസാദം ഉണ്ടാക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിലും, ഭഗവാനെ എന്താണ് അലങ്കരിക്കുന്ന പൂ കെട്ടുന്ന ഒരാളാണെന്നുണ്ടെങ്കിലും ഭഗവാന് വ്യത്യാസം ഇല്ല എന്നുള്ളത് പല തവണയായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ. ഭാഗവതത്തിലാണെങ്കിലും ഭഗവത്ഗീതയിലാണെന്നുണ്ടെങ്കിലും. അപ്പൊ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഏത് ജോലിക്കും വലിപ്പ ചെറുപ്പങ്ങളില്ല എന്നുള്ളത് മനസ്സിലാക്കണം. എല്ലാവരും ആ തരത്തില് എല്ലാവരും തുല്യർ തന്നെയാണ്. പക്ഷെ ഗുണങ്ങൾ അനുസരിച്ച് എന്താണോ അവർക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെ അനുസരിച്ചിട്ടാണ് വർണ്ണാശ്രമധർമ്മം അന്ന് ഉണ്ടായിരുന്നത്. അപ്പൊ ഇവിടെ എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരുപോലെയാണ്, എല്ലാവരും ഒരേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ നമ്മൾ പോകുമ്പോഴാണ് നമ്മൾക്ക് പ്രോബ്ലംസ് വരുന്നത്. ഇപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അറിയാം അല്ലെ, നമ്മുടെ മക്കളെയൊക്കെ സ്കൂളിൽ പോകുമ്പോൾ തന്നെ നമ്മൾ എന്താണ് പറയുക, ഏറ്റവും നല്ല ശമ്പളം കിട്ടാവുന്ന ജോലി ഏതാണ്? ഒരു എഞ്ചിനീയർ ആണോ, ഡോക്ടർ ആണോ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു IAS പാസ് ആവണം, അങ്ങനെയൊക്കെ ലെവലിലാണ് നമ്മൾ മോൾഡ് ചെയ്ത് കൊണ്ടുവരിക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് അതിലൊരു അഭിരുചി ഉണ്ടാവില്ല. ചിലവർക്ക് വന്നു കഴിഞ്ഞിട്ട് പാട്ടിലായിരിക്കും അഭിരുചി ഉണ്ടാവുന്നത്. ചിലർക്ക് വന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ സ്റ്റിച്ചിങ്ങിലായിരിക്കും, ഒരു ടൈലറിങ് നല്ല മാരത്തെ അങ്ങനത്തെ കാര്യങ്ങളിലായിരിക്കും. ചിലവർക്ക് ഒരു ബേക്കിങ്ങിലായിരിക്കും, ഒരു കേക്ക് മാരത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിലായിരിക്കും അഭിരുചി ഉണ്ടാവുക. അപ്പൊ ഏത് നമ്മൾക്ക് അഭിരുചിയുണ്ടോ ആ രീതി അത് ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് അതിൽ വന്നു കഴിഞ്ഞിട്ട് അത്രയും നന്നായിട്ട് ശോഭിക്കാനായിട്ട് കഴിയുക. ഇപ്പൊ കുക്കിങ്ങിന് ഒരു ഇൻട്രസ്റ്റും ഇല്ലാത്ത ഒരാൾ വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഭഗവാന് വേണ്ടിയുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഒരു അമ്പലത്തിൽ പോയി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നന്നായി എന്ന് വരില്ല, എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അത് കഴിക്കുമ്പോൾ അല്ലെ അതിന് സ്വാദ് നന്നായി എന്ന് വരില്ല. പക്ഷെ നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യുമ്പോൾ ആ ആത്മാർപ്പണത്തോടു കൂടി നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷെ ഒരു അമ്പലത്തിലൊക്കെ പോയിട്ട് ചെയ്യാന്ന് പറയുമ്പോൾ എല്ലാവർക്കും രുചിക്കുന്ന രീതിയിൽ നമ്മൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ സാധിക്കോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അതിനേക്കാളും നന്നായി കഴിഞ്ഞിട്ട് എനിക്ക് പൂ കെട്ടാൻ കഴിയുമായിരിക്കും, അപ്പൊ ഞാൻ അത് ചെയ്യാം അല്ലെ. അപ്പൊ ആ ഒരു തരത്തിലുള്ള സെഗ്രിഗേഷൻ ആണ് നമ്മൾ, അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾക്ക് എന്താണോ ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ കഴിയുക എന്നുള്ള മനസ്സിലാക്കലാണ് ഏറ്റവും ആദ്യം വേണ്ടത്. അപ്പൊ ഇവിടെ എന്താണ്, ഒരുവന് ശൂദ്രനായി അല്ലെങ്കിൽ ശൂദ്രനേക്കാൾ അധമ കുലത്തിൽ ജന്മം എടുക്കേണ്ടി വരുന്നത് അവന്റെ പൂർവ്വജന്മ പാപങ്ങളുടെ ഫലമായിട്ടാകുന്നു. ആകയാൽ അധമ കുലത്തിൽ ജന്മം എടുത്താൽ ഉണ്ടാകുന്ന എല്ലാ ദുരനുഭവങ്ങളും അതിന്റെ അടിസ്ഥാനമാക്കിയുള്ള എല്ലാ അയോഗ്യതകളും സ്വീകരിക്കാൻ അവൻ നിർബന്ധിതനാണെന്ന് അവർ വാദിക്കുന്നു. ഒരു ശുദ്ധ ഭഗവത് ഭക്തന്റെ നിർദ്ദേശാനുസരണം ആരാണോ ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്നത് അയാൾ തൽക്ഷണം താഴ്ന്ന കുല ജന്മത്താൽ ഉളവാകുന്ന സർവ്വവിധ പ്രതികൂലതകളിൽ നിന്ന് മുക്തനാകുമെന്ന് ഈ പൊള്ളയായ മിഥ്യാവാദങ്ങൾക്ക് ഉത്തരമായി ശ്രീമദ് ഭാഗവതത്തിൽ ഉറപ്പിച്ച് പ്രസ്താവിച്ചിരിക്കുന്നു. നമുക്ക് കാളിദാസന്റെ കഥ അറിയാം അല്ലെ. കാളിദാസന്റെ കഥ എല്ലാവർക്കും അറിയണതല്ലേ. ഹരേ കൃഷ്ണ. ശരിക്കും കാളിദാസന്റെ ഇതിൽ വന്നു കഴിഞ്ഞിട്ട് കാളിദാസന് ഒന്നും അറിയണ്ടായിരുന്നില്ല അല്ലെ. എന്താ ചെയ്തിരുന്നത്, ആ ഇരിക്കുന്ന മരത്തിന്റെ കൊമ്പ് മുറിക്കുന്ന ഒരു ലെവലാണ് ഉണ്ടായിരുന്നത്. ആ ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണ് ഏത് ലെവലാണ് കാളിദാസൻ ഉണ്ടായത്. ശാകുന്തളം നമ്മൾക്ക് അറിയാമല്ലേ, എത്രയോ എന്താണ് ഉദാത്തമായ കൃതികളാണ് കാളിദാസൻ രചിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, നമ്മളുടെ പൂർവ്വകർമ്മ ഫലങ്ങൾക്ക് അനുസരിച്ച് ഏത് ജന്മം നമ്മൾക്ക് ലഭിച്ചു കഴിഞ്ഞാലും ഭഗവത് ആരാധനയിലൂടെ ഭഗവാന്റെ നാമം ചെല്ലുന്നതിലൂടെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും നീക്കം ചെയ്യാനായിട്ട് സാധിക്കും. എങ്ങനെ? ഭഗവാന്റെ കാരുണ്യം നമ്മൾക്ക് ലഭിക്കുമ്പോ എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്, താഴ്ന്ന കുല ജന്മത്താൽ ഉളവാകുന്ന സർവ്വവിധ പ്രതികൂലതകളിൽ നിന്നും മുക്തനാകാൻ സാധിക്കും. ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്ന വേളയിൽ ഒരു ശുദ്ധ ഭക്തൻ യാതൊരുവിധ പാപവും ചെയ്യരുത്. ഭഗവാന്റെ ദിവ്യനാമ ജപത്തിൽ 10 വ്യത്യസ്ത അപരാധങ്ങളുണ്ട്. ഒരു ശുദ്ധ ഭഗവത് ഭക്തന്റെ കീഴിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം നാമജപം നടത്തുന്നത് അപരാധ നിർമുക്തമാണ്.
10 അപരാധങ്ങൾ എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാമോ? ഹരേ കൃഷ്ണ. അറിയാം. എന്തൊക്കെയാണ് ആദ്യത്തെ? കാരണം ബ്രഹ്മാവ്, ഒരു ശിവൻ അതാണ് ഇവരെ ഭഗവാൻ ഭഗവാന്റെ ശിവന്റെയോ നാമത്തോട് ബ്രഹ്മാവിന്റെയോ തുല്യമായിട്ട് സ്വതന്ത്രമായിട്ട് എന്ന് ഭഗവാന് പറയുന്നത് വേണ്ടി വിചാരിക്കും. ഒഴിഞ്ഞു വെച്ചിട്ടുള്ള വിഷ്ണുവിന്റെ ഭഗവാന് നാമത്തോട് വേണ്ടി തുല്യമായിട്ട് നമ്മൾ കെട്ടാൻ പാടില്ല. പിന്നെ ഭഗവാന് വേണ്ടി രണ്ടാമത്തത് എന്താണ്? ജന്മം ഒഴിഞ്ഞു വെച്ചിട്ടുള്ള അതായത് ഒരു ശുദ്ധഭക്തന് എതിരായിട്ട് നമ്മളെ നിന്ദിക്കാൻ പാടില്ല അല്ലെ? അതാണ് എനിക്ക് മലയാളത്തിൽ കറക്റ്റ് ആയിട്ട് എനിക്ക് പറയാൻ അറിയില്ല കേട്ടോ. ഞാൻ ഇംഗ്ലീഷിലാണ് അത് പ്രാക്ടീസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അതുമാതിരി റിപ്പീറ്റ് ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കില്ല മലയാളത്തില്. പിന്നെ എന്താണ് അടുത്തത് എന്താണ് പറയുന്നത്? എന്താണ് ഒരു ഗുരുവിനെ, ആധ്യാത്മിക ഗുരുവിനെ നമ്മൾ നിന്ദിക്കാൻ പാടില്ല. അങ്ങനെ ഉണ്ടല്ലോ. അതുപോലെ അങ്ങനെ ഒരു 10 അപരാധങ്ങൾ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ നമ്മൾ ഭാഗവതമൊക്കെ പഠിച്ച് ഇത്രയും എത്തിക്കഴിഞ്ഞു. ഭഗവത്ഗീത നിങ്ങൾ പഠിച്ചു കഴിഞ്ഞതാണ്. നിറയെ പേര് വന്നത് ഹൈ ലെവല്. ഇപ്പൊ രാവിലെ മംഗളാരതി സ്ഥിരം അറ്റൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും അത് ചൊല്ലുന്നുണ്ട് അല്ലെ? ഇപ്പൊ അത് സ്ഥിരം കാണുന്ന ആൾക്കാർക്ക് അതൊക്കെ ബൈഹാർട്ടായിട്ടുണ്ടാവും. അത് ബൈഹാർട്ടാവാത്ത ആൾക്കാര്, അറിയാത്ത ആൾക്കാര് ദയവ് ചെയ്ത് അത് അറിയാൻ ശ്രമിക്കണം കേട്ടോ. കാരണം അപ്പോഴാണ് നമ്മൾക്ക് എങ്ങനെയാണ് ഒരു വൈഷ്ണവ അപരാധം എന്താണ്, അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതൊക്കെ നമ്മളുടെ ഉള്ളിൽ ഒരു ബോധം വരും. അപ്പൊ അതുകൊണ്ട് അറിയാത്ത ആൾക്കാർ ദയവ് ചെയ്ത് നമ്മുടെ എന്താണ് വൈഷ്ണവ ഗീതങ്ങൾ പുസ്തകത്തിലുണ്ടാവും. അത് മംഗളാരതി കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയുള്ള എല്ലാ ഭഗവാന് ദിവസവും വരും. ഭക്തരെ നിന്ദിക്കുക ഭഗവാന്മാരുടെ പേരുകളെയും ഗുണങ്ങളെയും കൃഷ്ണന്റെ നാമത്തോട് തുല്യമോ സ്വതന്ത്രമായി കരുതുക. നമ്മളെ എക്സാം വരെ ഇട്ടതാണ്. ഗുരുദേവന്റെ എക്സാം ആജ്ഞയെ കഴിഞ്ഞതായത് അവഗണിക്കുക. നമ്മള് പഠിച്ചതിന്റെ വേദശാസ്ത്രങ്ങളെയും ഒക്കെ അവയുടെ എക്സാമും കഴിഞ്ഞതാ. അധികാരത്തെയും നിന്ദിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് അടുത്തത്? ഇതൊരു ഹരിനാമ ഇമാജിനേഷൻ മഹിതയ ആണെന്ന് വിചാരിക്കരുത്. അതിന് മൂന്നാണല്ലോ. പിന്നെ നാമം ചൊല്ലുന്നതെന്ന് പറയുന്നത് ഒരു ഇമാജിനേഷൻ എന്നുള്ളതിന് എന്താണ് മതേജി മലയാളം പറയൂ? 4 വേദശാസ്ത്രങ്ങളെ അവയുടെ അധികാരത്തെ നിന്ദിക്കുക. സാങ്കല്പികമാണ്. പിന്നെ അടുത്തത് എന്താണ്? പിന്നെ നമ്മള് ഹരിനാമജപത്തെ മറ്റു പുണ്യകർമ്മങ്ങൾ തുല്യമായി കരുതുക. അടുത്തത് എന്താണ്? പിന്നെ നമ്മൾ കമ്മിറ്റ് ചെയ്ത് സിൻഫുൾ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് അടുത്തത് വരുന്നത്. നമ്മൾ തെറ്റായ കാര്യങ്ങൾ, അതായത് നാമജപത്തിന്റെ ഫലത്തില് നമ്മള് തെറ്റായ കാര്യങ്ങൾ ചെയ്യരുത് എന്നുള്ളതാണ്. ഒരു അവിശ്വാസിക്ക് അവങ്ങളുടെ മഹിമയെ കുറിച്ച് പറഞ്ഞു കൊടുക്കാതിരിക്കുക. പിന്നെ ഒരു അവിശ്വാസിക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനെ കുറിച്ചിട്ട് നാമജപത്തിന്റെ ഇതിനെ കുറിച്ചിട്ട് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. വിശ്വാസമില്ലാതെ വിശ്വാസം ഇല്ലാണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? വീണ്ടും വെച്ച് പുലർത്തുക. നമ്മൾക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലും മുഴുകാൻ പാടില്ല എന്നുള്ളതാണ് അതിന്റെ മീനിങ് ആണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അത് കറക്റ്റ് ആയിട്ട് ആ സെന്റൻസ് അല്ല. അപ്പൊ ഇതൊക്കെയാണ്. അപ്പൊ ഈ 10 അപരാധങ്ങൾ അറിയാത്ത ആൾക്കാർ പഠിക്കാൻ ശ്രമിക്കണം കേട്ടോ. അത് ഡെയിലി നമ്മൾ ഈ 10 അപരാധങ്ങൾ റെഗുലർ ആയിട്ട് ചൊല്ലി കഴിഞ്ഞിട്ട് നാമജപം തുടങ്ങണമെന്നാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ അപ്പൊ നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ അത് ഭക്തിയോടും വിശ്വാസത്തോടും കൂടിയിട്ട് വേണം എപ്പോഴും നാമം ജപിക്കാനായിട്ട്. അപ്പൊ ഈ അപരാധങ്ങൾ ഏതൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഒരു തവണ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ നാമം ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്നുള്ളതാണ് പറയുന്നത്. ഡെയിലി അതൊരു പ്രാക്ടീസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. അപ്പൊ ഇത് ചൊല്ലുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ തന്നെ അറിയാണ്ട് ഒരു ചേഞ്ച് വരും എന്നാണ് പറയുന്നത്, ചൊല്ലിക്കൊണ്ടിരുന്നാൽ കേട്ടോ. ഒരു ശുദ്ധ കീഴിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം നാമം നടത്തുന്നത് അപരാധ നിർമുക്തമാണ്. ചെയ്യേണ്ടത് ഒരു ശുദ്ധ അതുകൊണ്ടാണ് നമ്മൾ മംഗളാരതി ഒക്കെ കഴിഞ്ഞു കഴിയുമ്പോൾ പ്രഭുപാദയുടെ റെക്കോർഡ് ഇട്ട് കഴിഞ്ഞിട്ട് അതിന്റെ കൂടെ നമ്മളോട് ജപിക്കാൻ പറയുന്നത്. അപ്പൊ എപ്പോഴും പ്രഭുപാദ നമ്മൾക്ക് അങ്ങനെ വല്ലാണ്ട് ഡിസ്ട്രാക്ഷൻ വരികയാണ്. ഇപ്പൊ നമുക്ക് നാമം ജപിക്കുമ്പോൾ നമുക്ക് ശ്രദ്ധ കിട്ടുന്നില്ല എന്ന് വെച്ചോളൂ. അങ്ങനത്തെ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഭഗവാന്റെ നാമം ഉണ്ടല്ലോ, ഈ പ്രഭുപാദയുടെ ഒരു റെക്കോർഡ് ഇട്ട് കഴിഞ്ഞിട്ട് അതിന്റെ കൂടെ ജപിക്കുക. അതിങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ച് കഴിഞ്ഞിട്ട് ജപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ അനുഗ്രഹം ഉണ്ടാവും എന്നാണ്. ആ ഗുരുവിന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ ഒരു വാണിയാണ് അല്ലെ, ശുദ്ധഭക്തന്റെ ഒരു വാണിയാണ് അത്. അപ്പൊ അതിന് എന്തായാലും ഭഗവാന്റെ നാമത്തോട് തുല്യമായിട്ട് ശക്തി ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. ഒരു ശുദ്ധ ഭഗവത് ഭക്തന്റെ കീഴിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം നാമജപം നടത്തുന്നത് അപരാധ നിർമുക്തമാണ്. അപരാധ നിർമുക്തമായ ഭഗവത് നാമജപം അതീന്ദ്രിയവും ആത്മജ്ഞാനപരവുമാണ്. ആകയാൽ അവിധത്തിലുള്ള ഭഗവത് നാമജപം ഒരുവനെ തൽക്ഷണം എല്ലാവിധ പൂർവ്വ പാപങ്ങളിൽ നിന്നും വിമുക്തനാക്കുന്നു. കാരണം എന്താണ്? ഭഗവാന്റെ നാമം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ, സച്ചിദാനന്ദ സ്വരൂപനാണ് ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ നാമവും രൂപവും എല്ലാം ഭഗവാൻ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ നാമം നമ്മൾ വായിൽ കൊണ്ടുവരുമ്പോ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് നമ്മൾ ജപിക്കുമ്പോ അതെന്ന് പറയുന്നത് ഒരു സാധാരണ ശബ്ദമല്ല. നമ്മൾ ഈ എന്ന് പറയുന്ന മരത്ത് അതുകൊണ്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്ന മരത്ത് ഒരു ശബ്ദമല്ലാതെ അതീന്ദ്രിയ ശബ്ദമാണ് എന്നാണ് പറയുന്നത്.
അത് ഗോലോക വൃന്ദാവനത്തിൽ നിന്നുള്ള ആ ഭഗവാന്റെ ശബ്ദമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഭഗവാൻ നമ്മുടെ കൂടെ വരുന്ന ഒരു ഇതാണുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എപ്പോഴും നാമം ജപിക്കുമ്പോൾ മറ്റുള്ള ചിന്തകൾ വരുത്താതെ നോക്കണം എന്ന് പറയുന്നത്. കാരണം ഭഗവാനാണ് നമ്മുടെ കൂടെ വന്നിട്ടുള്ളത്, നമ്മുടെ നാവിലുള്ളത്. അപ്പൊ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ ഭഗവാനോട് നമ്മൾ റെസ്പെക്ട് കാണിക്കണം, അല്ലെ, ബഹുമാനം കാണിക്കണം, സ്നേഹം കാണിക്കണം. അപ്പൊ എപ്പോഴും ഭക്തിയോടും ആദരവോടും കൂടിയിട്ട് വേണം നാമം ജപിക്കാനായിട്ട് എന്നുള്ളത് അതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ ജപിക്കുകയാണെങ്കിൽ എന്തുണ്ടാവും? പൂർവ്വ പാപങ്ങളിൽ നിന്ന് വിമുക്തനാക്കുന്നു. അപരാധ നിർമുക്തമായ ഭഗവത് നാമജപം ഭഗവാന്റെ ദിവ്യനാമത്തിന്റെ അതീന്ദ്രിയ സ്വഭാവത്തെക്കുറിച്ച് ഒരുവൻ പൂർണ്ണ ബോധവാനാണെന്നും ആകയാൽ അവൻ ഭഗവാന് പൂർണ്ണമായും ആത്മസമർപ്പണം ചെയ്യുന്നു എന്നും അർത്ഥമാക്കുന്നു. അപ്പൊ മനസ്സിലാവുണ്ടോ? അപ്പൊ നമ്മൾ നാമം ജപിക്കുമ്പോൾ എന്താണ് ശരിക്കുള്ള ഭാവം എന്ന് പറയുന്നത്? നമ്മൾ ഭഗവാൻ അതീന്ദ്രിയനാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. പിന്നെന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്? ഞാൻ ഭഗവാന് പൂർണ്ണമായും എപ്പോഴും നമ്മൾ ഹരേകൃഷ്ണ അമ്പലത്തിലൊക്കെ ജപിക്കും, നമ്മൾ എന്താ ചെയ്യുക? കൈ മേലേക്ക് ഉയർത്തുന്നുണ്ട്, അല്ലെ? അതാണ് ഞാൻ പൂർണ്ണമായി കൈ മേലേക്ക് ഉയർത്തി കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തെങ്കിലും പിടിക്കാനായിട്ട് സാധിക്കൂ? നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ? ഒരാൾ നമ്മൾ ഉപദ്രവിക്കാൻ വന്നു കഴിഞ്ഞാൽ തിരിച്ചെന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കൂ? ഒന്നും ചെയ്യില്ല. അതാണ് ആത്മസമർപ്പണമാണ് അവിടെ. എന്റെ കയ്യിൽ ഒന്നുമില്ല, ഞാൻ പൂർണ്ണമായും ഭഗവാനെ സമർപ്പിക്കുന്നു എന്നുള്ള ഒരു ഭാവമാണ് അവിടെ കാണിക്കുന്നത്. പരിപൂർണം അഥവാ പരമമാകയാൽ അതീന്ദ്രിയമായി ഭഗവാന്റെ ദിവ്യനാമവും ഭഗവാനും അഭിന്നങ്ങളാണ്. ഭഗവാന്റെ ദിവ്യനാമം ഭഗവാനോളം ശക്തിമത്താണ്. ഭഗവാൻ സർവശക്തനായ പരമദിവ്യോത്തമ പുരുഷനാകുന്നു. മാത്രവുമല്ല അദ്ദേഹത്തിൽ നിന്ന് അഭിന്നവും പ്രബലവും തുല്യശക്തിയുള്ളതുമായ അസംഖ്യം നാമങ്ങൾ അദ്ദേഹത്തിനുണ്ട്. നമ്മൾ വിഷ്ണു സഹസ്രനാമങ്ങൾ ചൊല്ലുന്നുണ്ട്, അല്ലെ? ഭഗവാന്റെ, അതെല്ലാം ഭഗവാന്റെ നാമങ്ങളാണ്. ഇപ്പൊ ഇതിലെ ശിക്ഷാഷ്ടകത്തിൽ പറയുന്നില്ലേ, നാംനാ മകാരി ബഹുദാ നിജ സർവശക്തി ആണ് പറയുന്നത്. ഭഗവാന് ഒരുപാട് നാമങ്ങളുണ്ട്. ആ നാമങ്ങളിലൊക്കെ ഭഗവാൻ തന്നെയാണ് ഒളിഞ്ഞിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോ അത് നമ്മൾ ജപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ പ്രാപിക്കാം എന്നുള്ളതാണ് പറയുന്നത്. ഭഗവാനെ പൂർണ്ണമായും അഭയം പ്രാപിച്ച അഥവാ ഭഗവാനെ പൂർണ്ണമായും ആത്മസമർപ്പണം ചെയ്ത ഒരുവൻ സമർപ്പിതാത്മാവ് സർവ്വവിധ പാപങ്ങളിൽ നിന്നും ഭഗവത് കൃപയാൽ സംരക്ഷിക്കപ്പെടുന്നു എന്ന് ഭഗവത്ഗീതയുടെ അവസാനം ഭഗവാൻ ഉറപ്പായി പ്രസ്താവിക്കുന്നു, പറയുന്നുണ്ട്, അല്ലെ? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹത്വം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചിഃ. അപ്പൊ ഭഗവാൻ നമ്മൾക്ക് പ്രോമിസ് തന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്താണ്? എന്നെ പൂർണ്ണമായും ആശ്രയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എല്ലാ പാപങ്ങളിൽ നിന്നും, അത് ഈ ജന്മത്തിലെ മാത്രമല്ല, കോടാനുകോടി ജന്മങ്ങൾ, നമ്മൾ എത്രയോ ലക്ഷം വർഷങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ കൂടി, ഏത് ജീവി വർഗങ്ങളിൽ കൂടി കടന്നു പോയിട്ടുണ്ടെങ്കിൽ കൂടി എല്ലാ പാപങ്ങളും ഞാൻ തിരിച്ച് ഏറ്റെടുക്കും എന്നുള്ളതാണ് ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ള പ്രോമിസ്, അല്ലെ? അദ്ദേഹത്തിന്റെ ദിവ്യനാമവും ഭഗവാൻ സ്വയവും അഭിന്നമാകയാൽ ഭഗവത് നാമത്തിന് ഭക്തന്റെ എല്ലാവിധ പാപകർമ്മ ഫലങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ കഴിയുന്നു. ഭഗവാന്റെ ദിവ്യനാമ ജപത്തിന് നീചകുല ജന്മത്താൽ ഉണ്ടായ എല്ലാവിധ പ്രാതികൂല്യത്തിൽ നിന്നും മുക്തനാക്കാൻ നിസ്സംശയം കഴിയുന്നു. അപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ, അപ്പൊ അങ്ങനെ നാമം ജപിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നു? ഏത് തരത്തിലുള്ള ജന്മമാണ് നമ്മൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഏത് നീചജാതിയിൽ നമ്മൾ ജനിക്കുകയാണെന്നുണ്ടെങ്കിലും എന്താണ് സംഭവിക്കുന്നത്? ബാക്കിയുള്ള ഓരോ കയ്യിൽ നിന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മളുടെ വിദ്യാഭ്യാസ യോഗ്യതകൾക്കനുസരിച്ചോ നമ്മളുടെ ജാതിയുടെ പ്രാബല്യം എന്നുള്ളത് വളരെ കൂടുതലാണ് നമ്മുടെ സൊസൈറ്റിയിൽ, അല്ലെ? അപ്പൊ അങ്ങനെ നമ്മൾക്ക് ബാക്കിയുള്ളവർ നമ്മളെ നിന്ദിക്കുന്ന ഒരു രീതിയിലുള്ള ഒരവസ്ഥ നമ്മള് ജനത്തിൽ കൂടി നമ്മൾക്ക് ലഭിച്ചാൽ കൂടി ഈ നാമം ജപിക്കുന്നതിലൂടെ നമ്മളുടെ ആ എല്ലാ അവസ്ഥകളും ഭഗവാൻ മാറ്റിത്തരും എന്നാണ് പറയുന്നത്. ഒന്നാലോചിച്ച് നോക്കൂ, ഹരിദാസ് നമ്മൾക്ക് അറിയാമല്ലേ, നാമാചാര്യൻ ആരാണ്? ഹരിദാസ് ഠാക്കൂറാണ്, അല്ലെ? അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു ഇത് ആലോചിച്ച് നോക്കൂ, നമ്മൾ എത്ര ബഹുമാനത്തോടു കൂടിയിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്. അതുപോലെ നമ്മൾക്കറിയാം എത്രയോ മാർക്കറ്റ് പ്ലേസിൽ അദ്ദേഹത്തിനെ അടിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? അടിച്ചു കഴിഞ്ഞിട്ടും എന്താണ്, എന്തെങ്കിലും സംഭവിച്ചോ? അവസാനം ആ അടിക്കുന്ന ആൾക്കാർ വന്നു കഴിഞ്ഞിട്ട് അവരോട് റിക്വസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്, നിങ്ങൾ എങ്ങനെയെങ്കിലും മരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊക്കെ വീടുണ്ട്, ഞങ്ങൾക്കൊക്കെ മക്കളുണ്ട്, എല്ലാവരും അനാഥരാകുമ്പോൾ ഞങ്ങൾ എല്ലാവരും അയാൾ കൊല്ലും എന്നുള്ളത് പറയാണ് നവാബ്, ആക്ച്വലി മുസ്ലിം രാജാവ്, അല്ലെ? കൊല്ലുമെന്ന് പറയുകയാണ്. അപ്പൊ അങ്ങനെ റിക്വസ്റ്റ് ചെയ്യുമ്പോഴാണ് അദ്ദേഹം അത് അനുസരിക്കുകയാണ് ചെയ്യുന്നത്. ബോധമില്ലാത്തമാരെ അങ്ങനെ കിടക്കുകയാണ് ചെയ്യുന്നത്. അവസാനം സമുദ്രത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് പോലും അവിടെ നിന്ന് അതേപോലെ തിരിച്ചു വരുന്നുണ്ട്, അല്ലെ? ഒരു പോറൽ കൂടെ ഏൽക്കാതെയാണ് ഹരിദാസ് ഠാക്കൂർ തിരിച്ചു വരുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് അതിൽ കാണിക്കുന്നുണ്ട്, ചൈതന്യ മഹാപ്രഭു കാണിച്ചു കൊടുക്കുന്നത് എന്താണ്? ചൈതന്യ മഹാപ്രഭുവിന്റെ പുറത്ത് മുഴുവൻ ആ അടി കിട്ടിയ പാടുകളാണ് കാണുക. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് ഒരു ഭക്തനെ താങ്ങുന്നത്? പ്രഹ്ലാദ് മഹാരാജാവിനെ ആലോചിച്ച് നോക്കൂ, തീയിലിരുന്നിട്ട് പോലും ഒരു പൊള്ളലേറ്റോ? ഇല്ല.
അല്ലേ? അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ദിവ്യനാമ ജപത്തിന് ഏത് തരത്തിലുള്ള പ്രാതികൂല്യത്തിൽ നിന്നും നമ്മളെ മുക്തനാക്കാനായിട്ട് കഴിയും എന്നുള്ളതാണ്. ഭഗവാന്റെ അനന്തശക്തി അഥവാ അമേയമായ ശക്തി അസംഖ്യം ഭക്തരായും അവതാരങ്ങളായും വീണ്ടും വീണ്ടും അനന്തമായി വിസ്തൃതമാകുന്നു. ആകയാൽ ഭഗവാന്റെ ഓരോ ഭക്തനും ഓരോ ഭക്ത അവതാരങ്ങളും ഭഗവത് ശക്തിയാൽ തുല്യപൂരിതരാണ്. ഭക്തൻ നാമം മാത്രമായ തോതിലെങ്കിലും ഭഗവത് ശക്തിയാൽ പൂരിതനാകയാൽ നീചകുല ജന്മത്താലുള്ള പ്രാതികൂല്യം ആ നിലയിലും നിലനിൽക്കത്തക്കതല്ല. അപ്പൊ ഏത് രീതിയിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും അതുപോലെ തന്നെ നമ്മൾക്ക് കാണാം. ഇപ്പോ ഒരുപാട് ശരിക്കും നീചകുലത്തിൽ ജനിച്ച ആൾക്കാരാണെങ്കിലും ഒരുപാട് ബുദ്ധിശക്തി ഉപയോഗിച്ചുകൊണ്ട് എത്രയോ ഹൈ ലെവലിലെത്തിയ ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. ഭഗവാന്റെ ആ ഇത് വിടും. അല്ലാതെ തന്നെ അതൊക്കെ നമ്മളുടെ പുണ്യങ്ങൾ, ഭഗവാനോട് ചെയ്ത പുണ്യങ്ങളുടെ ഫലമായിട്ടാണ് ആ ലെവലിൽ എത്താൻ സാധിക്കുന്നത്. എത്രയോ ഒരു എന്താണ് സാമ്പത്തിക സ്ഥിതി ഇല്ലാത്ത ലെവലിലുള്ള ഒരു ജനിച്ച കുട്ടികളെ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഏതോ ഹൈ ലെവലിൽ എത്തിയിട്ടുള്ള ആൾക്കാരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും, അല്ലെ? അപ്പൊ ഏത് രീതിയിൽ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാലും ഭഗവാന്റെ അനുഗ്രഹം അവർക്ക് ഉണ്ടാവും എന്നുള്ളതാണ് പറയുന്നത്. എങ്ങനെയാണെങ്കിൽ ആ ഭഗവത് ഭക്തി ഉണ്ടെങ്കിൽ, ഭഗവാന്റെ ദിവ്യനാമങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് ജപിക്കുകയാണെങ്കിൽ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ കലിയുഗത്തെ സംബന്ധിച്ചിടത്തോളം വേറെ ഏത് യജ്ഞങ്ങളെക്കാളും നാമസങ്കീർത്തന യജ്ഞം തന്നെയാണ് ഉത്തമം. അത് മുടങ്ങാതെ ചെയ്യണം. മുടങ്ങാതെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് ചലഞ്ചസ് നമ്മുടെ ലൈഫിലുണ്ട്. നമ്മൾ ബീജകുലത്തിൽ തന്നെ ജനിക്കണം എന്നൊന്നുമില്ല. നമ്മൾ ഏറ്റവും ഉന്നതമായ കുലത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ പോലും പലപ്പോഴും ഇന്നത്തെ കാലത്ത് ഉന്നതകുലം നീചകുലം എന്നൊന്നുമില്ല, അല്ലെ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെയൊക്കെ അതിനുള്ള പഠിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളുടെ ഏറ്റവും നല്ല ഒരു എഡ്യൂക്കേഷൻ ഇത് നമ്മൾ പറയുമ്പോൾ നമ്മൾ IIT ഒക്കെ പഠിക്കാന്നൊക്കെ പറയും. അപ്പൊ അതിനൊക്കെ പഠിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എത്ര പണം കൊടുക്കണം എന്ന് ആലോചിച്ച് നോക്കണം. അവിടുത്തെ ഒരു കോളേജിലൊക്കെ ഒരു സാധാരണ ഒരു ലോവർ മിഡിൽ ക്ലാസ് എന്നുള്ള ഒരാൾക്കാർക്കൊന്നും അവിടെ പഠിക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ അതിനുള്ള ഒരു എക്സാം പാസ് ആവണമെന്നുണ്ടെങ്കിൽ അതിന് എത്ര ഫീസ് കൊടുത്തിട്ട് നമ്മൾ ഒരു പ്രൈവറ്റ് ട്യൂഷൻ അറേഞ്ച് ചെയ്യേണ്ടി വരും. അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അല്ലേ? അപ്പോൾ ഒരുപാട് ഇതുണ്ട്, നമ്മുടെ സങ്കീർണതകളുണ്ട് നമ്മളുടെ ഇതില്. കോംപ്ലക്സ് ആണ് നമ്മുടെ ഈ സൊസൈറ്റി എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ ലഭിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു സിസ്റ്റം അല്ല നമ്മൾക്കുള്ളത്. അപ്പൊ നമ്മൾക്ക് എന്താണ് വേണ്ടത്? നമ്മൾ പൂർണ്ണമായിട്ടും ഭഗവാനെ അഭയം പ്രാപിക്കുക. അതിനുള്ള വഴികൾ ഭഗവാൻ തന്നെ നമ്മൾക്ക് തുറന്നു തരും എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തില് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ മുമ്പിൽ നമ്മളുടെ ഒരു വാതിൽ അടഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്ത് 100 വാതിൽ തുറക്കും എന്നാണ് പറയുന്നത്, അല്ലെ? ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ. ശ്ലോകം 20. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ചൊല്ലിക്കൊള്ളൂ ഭഗവതേ കേട്ടോ. വാസുദേവായ, നമോ നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ ഭഗവതേ വാസുദേവായ, വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലം നനു സൂചിതേന ഹരേ കൃഷ്ണ. ഏതാവതാലം നനു സൂചിതേന ഗുണൈരസാമ്യാനതിശായനസ്യ ചിത്രേതരാൻ പാർട്ടയതോ വിഭൂതി യസ്യാഗ്രിരേണും ജുഷതേന ഭീപ്സോഃ ഹരേ കൃഷ്ണ. ഏതവത വളരെ കൂടുതലായി, അലം അനാവശ്യമായി, അനനുപൂർണമായി, അശേഷം, സൂചിതേന വചനങ്ങളാൽ, ഗുണൈഹി ഗുണശേഷങ്ങൾ, അസാമ്യ അമേയമായ, അനതിചായനസ്യ വെല്ലാൻ സാധ്യമല്ലാത്തവൻ, അജയ്യനായ ജിത്വ അകന്നു മാറിപ്പോവുക, ഇതരാൻ മറ്റുള്ളവർ, പ്രാർത്ഥയതഃ പ്രാർത്ഥിക്കുന്നവർക്ക്, വിഭൂതിക്ക് നന്മയ്ക്കായി, ഐശ്വര്യത്തിനായി, യസ്യ ആരുടെ, അംഗ്രിപാദങ്ങൾ രേണും തൂടികളാൽ, ജൂഷതെ സേവിക്കുന്നു, അനഭീപ്സോഹോ അഭിലഷിക്കാത്തവനെ. വിവർത്തനം ചില പ്രപാദിക്ക്. അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷൻ, അനന്തനും അമേനുമാണെന്നും അദ്ദേഹത്തിന് തുല്യമായി ആരും തന്നെ ഇല്ലെന്നും ഇപ്പോൾ നിശ്ചയം വരുത്തിയിരിക്കുന്നു. തൽഫലമായി ആർക്കും അദ്ദേഹത്തെ കുറിച്ച് പര്യാപ്തമാം വിധം ഉചിതമായി വർണ്ണിക്കുവാനുള്ള കഴിവില്ല. കാരണം ഭഗവാനാണ് എല്ലാം അറിയുന്നത്, അല്ലെ? അപ്പൊ ആ ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാനായിട്ട് മറ്റുള്ളവർക്ക് സാധിക്കുമോ? ഭഗവാനെ എല്ലാ ഗുണങ്ങളും നമ്മൾക്ക് അറിയാൻ സാധിക്കുമോ? ഇല്ല. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ആദ്യ പുരുഷനായിട്ടുള്ളത് ഭഗവാനാണ്. അപ്പൊ ഭഗവാനാണ് എല്ലാം അറിയുന്നത്. അപ്പൊ നമ്മൾക്ക് നമ്മളെ കുറിച്ച് എന്താണ് അറിയുന്നത്? ഈ ജന്മത്തിൽ നമ്മൾ എങ്ങനെയാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും, അല്ലെ? അതേ തന്നെ ഒരു 5 വയസ്സ് വരെ 6 വയസ്സ് വരെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഓർമ്മയുണ്ടാവില്ല. അതിനുശേഷമുള്ള കാര്യങ്ങളെങ്കിലും നമുക്ക് ഓർത്ത് പറയാൻ സാധിക്കും തന്നെ വെച്ചോളൂ.
അപ്പൊ നമ്മൾക്ക് നമ്മളെ കുറിച്ച് അറിയുന്നത് എന്താണ്? ഒരു 6 വയസ്സോ 7 വയസ്സോ മുതല് ഇപ്പൊ ഇത്രയും കാലം എത്ര കാലം നമ്മൾ ജീവിച്ചിരുന്നു, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, നമ്മൾ എങ്ങനെയൊക്കെയാണ് അതിനെ റിയാക്ട് ചെയ്തിട്ടുള്ളത്, നമ്മൾ എന്തായിരുന്നു ചെയ്തത് എന്നുള്ളതൊക്കെ നമുക്ക് ഒരു മരി ഓർത്തെടുത്ത് പറയാൻ സാധിക്കും. അതിന് മുമ്പത്തെ നമ്മളെ കുറിച്ച് നമുക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഹരേ കൃഷ്ണ. ഇല്ല ഇല്ലേ? അങ്ങനെയാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കും, നമ്മൾക്ക് നമ്മളെ കുറിച്ച് പോലും പൂർണ്ണമായിട്ടുള്ള അറിവില്ല. അങ്ങനെയുള്ളപ്പോ ആദിപുരുഷനായിട്ടുള്ള ഭഗവാനെ കുറിച്ചുള്ള പറയാനായിട്ട് നമുക്ക് സാധിക്കുമോ? ഭഗവാന്റെ എല്ലാ കാര്യങ്ങളെ കുറിച്ച് പറയാനായിട്ട് സാധിക്കുമോ? ഇല്ല. അതിശ്രേഷ്ഠരും ഉത്തുംഗരുമായ ദേവന്മാർക്ക് പ്രാർത്ഥനകളാൽ പോലും ഐശ്വര്യ ദേവതയുടെ പ്രീതി നേടാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് പറയുന്നത്. ഇപ്പോ എല്ലാ ദേവന്മാർക്ക് പോലും ആ ലക്ഷ്മി ദേവിയുടെ പ്രീതി പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്ന്, ഭഗവാനെ സേവിക്കുന്ന ലക്ഷ്മി ദേവിയുടെ. എന്നാൽ അതേ ദേവത ഭഗവാൻ ആഗ്രഹിക്കാതിരുന്നിട്ട് കൂടി ഭഗവാനെ തന്റെ സേവനം സമർപ്പിക്കുന്നു. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഇതാണ് അല്ലെ. കാരണം നമുക്ക് എല്ലാവർക്കും ആഗ്രഹമാണ് ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിൽ വരണമെന്ന്. കാരണം അപ്പോഴാണ് നമുക്ക് സമാധാനമായിട്ട് സുഖകരമായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കുള്ളൂ. പക്ഷെ ലക്ഷ്മി ദേവി എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കാറില്ല. ആൻഡ് പെർമനന്റ് ആയിട്ട് ലക്ഷ്മി ദേവി ഒരാളുടെ കൂടെയും ഇരിക്കാറുമില്ല. പക്ഷെ ആ ലക്ഷ്മി ദേവി എന്ത് ചെയ്യുന്നു? ഭഗവാന് ലക്ഷ്മി ദേവി കൂടെ ഇരിക്കണം എന്ന് ആഗ്രഹമൊന്നുമില്ല. എന്നിട്ടും എന്താണ് ചെയ്യുന്നത്? ഞാൻ വിടാതെ പിടികൂടിയിരിക്കുകയാണ് അല്ലെ ലക്ഷ്മി ദേവി. ഭഗവാന്റെ ആ നെഞ്ചിലാണ് ലക്ഷ്മി ദേവി കുടികൊള്ളുന്നത്. ആൻഡ് എപ്പോഴും എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഭഗവാന്റെ പാദസേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ആ ഭഗവാന്റെ മഹത്വം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രുതികൾ അനുസരിച്ച് പരമദിവ്യോത്തമ പുരുഷന് ഇത് നാളെ എടുക്കാട്ടോ, സമയായി അല്ലേ? ഹരേ കൃഷ്ണ. 56 നാളെ കുറച്ച് സ്പീഡായിട്ട് എടുക്കാമെന്ന് വളരെ സ്ലോ ആയിട്ട് ഞാൻ എടുത്തു എന്ന് എനിക്ക് തോന്നുന്നു. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ നാളെ കാണാം. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവവൃന്ദയ്ക്ക് ജയ്. പ്രഭുപാദിക്ക് ജയ്. ഗുരു മഹാരാജിക്ക് ജയ്. ഗൗര പ്രേമാനന്ദേ.